സ്വാഭാവികമായും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒന്ന് ഒരു 21 കാരനെ നിങ്ങൾ കൊന്നുകളഞ്ഞു. രണ്ടാമത്തേത് അന്വേഷണം നേരാവണ്ണം നടക്കാൻ സമ്മതിക്കുന്നില്ല. ഈ പ്രതികളെ ആരെയും പോലീസ് പിടിക്കുന്നില്ല, പ്രതികളെ രക്ഷപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ? എന്നിട്ടും നിങ്ങൾ സമാധാനത്തെക്കുറിച്ചും ഈ സംഭവം ദൗർഭാഗ്യകരമായി പോയി എന്ന് ആവർത്തിക്കാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? രാഷ്ട്രീയ സംഘർഷങ്ങളും അതിന്റെ ഭാഗമായിട്ടുള്ള കൊലപാതകങ്ങളും നടക്കാൻ പാടില്ലാത്തതാണ്. അത്തരം കൊലപാതകങ്ങൾ വളരെ ദൗർഭാഗ്യകരവും സങ്കടകരവുമാണ്. അതുകൊണ്ട് തന്നെ കുറ്റവാളികൾക്കെതിരായിട്ടുള്ള നിയമ നടപടി സ്വീകരിക്കണം എന്ന് തന്നെയാണ് ഇക്കാര്യത്തിലും CPIM നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. ഇവിടെ ആസൂത്രിതമായിട്ടുള്ള ഒരു കൊലപാതകമായിട്ട് അല്ല നമ്മൾ ഇതിനെ കാണുന്നത്. ഈ കൊലപാതകം വളരെ ദൗർഭാഗ്യകരമാണ് എന്ന് CPIM നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഞാൻ അക്കാര്യം ഇവിടെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുകയാണ്. വാസ്തവത്തിൽ അവിടെ പിന്നീട് കോൺഗ്രസിന്റെ പ്രതിനിധി തന്നെ പറയുകയുണ്ടായി, പുല്ലൂക്കര 150 ബൂത്തിൽ CPIM പ്രവർത്തകർക്ക് നേരെ ഉണ്ടായിട്ടുള്ള ഒരു സംഘർഷമാണ് വാസ്തവത്തിൽ പിന്നീട് ഇത്തരം വലിയ ഒരു സംഭവത്തിലേക്ക് എത്തിയത്. അവിടെ ഓപ്പൺ വോട്ട് ചെയ്യുന്നതിന് വേണ്ടി എത്തിയിട്ടുള്ള ഒരു വൃദ്ധയായിട്ടുള്ള ഒരു സ്ത്രീയെ, പ്രായമായിട്ടുള്ള ഒരു സ്ത്രീയെ പിന്നെ തിരികെ കൊണ്ടുവിടുന്നതിനിടയിലാണ് CPIM പ്രവർത്തകൻ സി ദാമോദരനെ ലീഗിന്റെ പ്രവർത്തകർ മർദ്ദിക്കുന്ന ഒരു സ്ഥിതി വിശേഷം ഉണ്ടായത്. ആ ഘട്ടത്തിൽ പിന്നെ DYFI പെരിങ്ങളം മേഖലാ കമ്മിറ്റി അംഗം ഉദയോത്ത് സ്വരൂപിനെയും ആക്രമിച്ചു. അപ്പൊ ഇരുവരെയും അവർക്ക് രണ്ടുപേർക്കും സാരമായിട്ട് പരിക്കേറ്റ ഒരു സാഹചര്യം ഉണ്ടായി. അതുപോലെ ചൊവ്വാഴ്ച രാത്രി 7:30 DYFI പെരിങ്ങളം മേഖലാ കമ്മിറ്റി അംഗം പിന്നീട് ഷനോസിനെ ലീഗുകാർ തട്ടിക്കൊണ്ടുപോയി അവരുടെ കേന്ദ്രത്തിലെത്തി മർദ്ദിക്കുന്ന ഒരു സ്ഥിതി വിശേഷം ഉണ്ടായി. അപ്പോ പരിക്കേറ്റ ഷനോസിനെ ആശുപത്രിയിൽ എത്തിക്കാൻ വന്ന CPIM പ്രവർത്തകരും ലീഗുകാരും തമ്മിലുണ്ടായിട്ടുള്ള ഒരു സംഘർഷത്തിനിടയിലാണ് ഇപ്രകാരം ഒരു ദൗർഭാഗ്യകരമായ സംഭവം ഉണ്ടായത്. ഇത് സംഭവിക്കാൻ പാടില്ലാത്ത ഒന്നായിരുന്നു. മാത്രമല്ല കണ്ണൂരിൽ വളരെ ശാന്തമായി ഒരു തെരഞ്ഞെടുപ്പ് സാഹചര്യം ഉണ്ടാവുകയും വളരെ ശാന്തമായ ഒരു അന്തരീക്ഷം പിന്നെ നിലനിൽക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണെന്ന് നമുക്കറിയാം. തെരഞ്ഞെടുപ്പ് വരെ പൊതുവിൽ നമുക്ക് എല്ലാ തരത്തിലും ഒരു സംയമനം പാലിക്കാൻ കേരളത്തിൽ പൊതുവായി കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് സംഘർഷരഹിതമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായി നമുക്ക് മാറാൻ കഴിഞ്ഞു. അപ്പോൾ ഇവിടെ കാണേണ്ട ഒരു കാര്യം ഈ മുക്കിൽ പീടിക അതിന് ലീഗിന് മൃഗീയമായിട്ട് ഭൂരിപക്ഷമുള്ള ഒരു സ്ഥിതി വിശേഷമാണ്. അപ്പോ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അടക്കം LDF പ്രവർത്തകരെ പിന്നെ ആക്രമിച്ച രണ്ട് ലീഗ് പ്രവർത്തകർക്കെതിരായിട്ട് എന്താണ് ഈ പറയുന്നത്? അതായത് അവർക്ക് മൃഗീയ ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് പക്ഷേ കൊല്ലപ്പെട്ടത് അവരാണ്. ആർക്ക് മൃഗീയ ഭൂരിപക്ഷം ഉണ്ടായിക്കോട്ടെ, പക്ഷേ കൊല്ലപ്പെട്ടത് അവരാണ്, കൊന്നത് നിങ്ങളുമാണ്. എന്നിട്ടും നിങ്ങൾ പറയുന്നു ആസൂത്രിതമായ കൊലപാതകമായിട്ടല്ല കാണുന്നത് എന്ന്. ബോംബും എടുത്തിട്ട് അവിടെ പോയിട്ട് ഈ ഒരാൾ കൊല്ലുന്ന സാഹചര്യം ഉണ്ടായിട്ട് അത് ആസൂത്രിതമല്ല എന്ന് വെച്ചാൽ പിന്നെ അവിടെയുള്ള ആളുകൾ തെരഞ്ഞെടുപ്പ് ദിവസം എല്ലാ ദിവസവും ബോംബും എടുത്താണോ നടക്കാറ്? ആസൂത്രിതമായിട്ട് ആളുകളെ കൊല്ലാൻ നടക്കുമ്പോഴല്ലേ ബോംബും കൊണ്ടുപോവുക? അല്ല, ഞാൻ പറഞ്ഞില്ലേ നമ്മളൊരു ഒരു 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 കൊല ഒരു കൊലപാതകത്തെ സംബന്ധിച്ച് അത് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്ന പ്രവർത്തകനായാലും ആ കൊലപാതകം അത് അങ്ങേയറ്റം വേദനാജനകവും ദൗർഭാഗ്യകരവുമാണ്. അത് ഞങ്ങളുടെ വളരെ കൃത്യമായിട്ടുള്ള ഒരു നിലപാടാണ്. എന്നാൽ രണ്ടാമത്തെ കാര്യം, ഒരു കേരളത്തിൽ പലപ്പോഴായി നടന്നിട്ടുള്ള കൊലപാതകങ്ങൾ നമുക്കറിയാം. പക്ഷെ ഇവിടെ നമ്മൾ കാണേണ്ടത് പിന്നെ കരുതിക്കൂട്ടിയോ ആസൂത്രിതമോ ആയിട്ടുള്ള ഒരു കൊലപാതകമല്ല എന്ന് പറയാൻ കാരണം ഇത് ചില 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 സംഭവങ്ങൾ, ചില സംഘർഷങ്ങൾ യഥാർത്ഥ ലീഗ് അടക്കം പ്രാദേശിക ലീഗിന്റെ നേതൃത്വം അടക്കം സംഘർഷങ്ങളില്ലാത്ത ഒരു സാഹചര്യം രൂപപ്പെടുത്താൻ വേണ്ടി യഥാർത്ഥത്തിൽ പരിശ്രമിക്കേണ്ടിയിരുന്നു. ഇത്തരം CPIM ലീഗ് കരുതിക്കൂട്ടിയിട്ടുള്ള ഒരു കൊലപാതകമാണ് എന്ന് പറയാനുള്ള കാരണങ്ങളല്ലേ കൂടുതൽ? അതായത് ഒന്ന്, ഈ ബോംബും കൊണ്ടങ്ങോട്ട് പോയി, ബോംബെടുത്തിട്ടാണ് ആളുകൾക്ക് നേരെ ആക്രമണം ഉണ്ടായത് എന്ന സംഗതി നമ്മുടെ മുന്നിലുണ്ട് എന്ന് മാത്രമല്ല, ശ്രീ റിജിൽ മാക്കൂട്ടി ചൂണ്ടിക്കാണിച്ചുവല്ലോ അല്ല, എല്ലാവർക്കും അറിയാവുന്നതുപോലെ വാട്സപ്പിലോ മറ്റോ സ്റ്റാറ്റസ് ഇട്ടു ലീഗുകാരെ നിങ്ങൾ ഈ ദിവസം വർഷങ്ങളോളം ഓർത്തിരിക്കുമെന്ന്. എന്ന് വെച്ചാൽ എന്താണ്, നിങ്ങൾക്കിത് ഒരാളെ രക്തസാക്ഷിയായിട്ട് തരാം ഞങ്ങൾ, നിങ്ങൾ വർഷങ്ങളോളം ഈ ദിവസം ഓർത്തിരിക്കുമെന്ന് നേരത്തെ എഴുതി വെച്ചാൽ പിന്നെ അത് കരുതിക്കൂട്ടിയിട്ടുള്ള കൊലപാതകമല്ല എന്നെങ്ങനെയാണ് പറയാനാവുക? ശ്രീ സനീഷ്, ഞാൻ പറയുന്നത് നമുക്ക് ഈ സംഭവത്തെ സംബന്ധിച്ച് ഒരു സമഗ്രമായിട്ടുള്ള അന്വേഷണം നടക്കേണ്ടതുണ്ട്. അപ്പോ നിങ്ങൾ ഈ പറഞ്ഞ പല വിധത്തിൽ ബോംബിന്റെ കാര്യം അടക്കം പറഞ്ഞു. അപ്പൊ ഈ ബോംബടക്കം എങ്ങനെയാണ് വന്നിട്ടുള്ളത് എന്ന കാര്യം അടക്കം പരിശോധിക്കേണ്ടതുണ്ട്. വസ്തുതാപരമായ അന്വേഷണം ഇക്കാര്യത്തിൽ നടക്കണം. ഞാൻ ഈ ചർച്ചയുടെ തുടക്കം മുതൽ പറയുന്ന ഓരോ വാക്കും അങ്ങക്ക് പരിശോധിച്ചാൽ അറിവ്. എനിക്ക് പ്രത്യേകിച്ച് CPIM അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ ഇക്കാര്യത്തിൽ യാതൊരു മുൻവിധിയുമില്ല.
പിന്നെ ഞങ്ങൾ പറഞ്ഞല്ലോ സമാധാന ചർച്ച, സമാധാന ചർച്ചകൾ ബഹിഷ്കരിക്കുന്നത് ഉചിതമാണോ എന്നുള്ളതും പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ ഇന്ന് പറഞ്ഞിട്ടുണ്ട്, സഖാവ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന ഘട്ടത്തിലാണ് ആർ എസ് എസ് അതിക്രൂരമായി സഖാവ് കെ വി സുധീഷിനെ കൊലപ്പെടുത്തുന്നത്. പിറ്റേന്ന് നടന്ന സമാധാന ചർച്ചയിൽ സി പി ഐ എമ്മും ഭാഗമായിരുന്നു. അപ്പൊ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ എന്ന നിലയിൽ ഇത്തരം ചർച്ചകളെ ഒഴിവാക്കുന്നത് ശരിയല്ല. പിന്നെ ശ്രീ കോൺഗ്രസിന്റെ പ്രതിനിധി ഇവിടെ പറഞ്ഞല്ലോ ഇക്കാര്യത്തിൽ പിന്നെ ഉന്നതതല ഗൂഢാലോചനയും നേതൃത്വപരത്തിലുള്ള ഗൂഢാലോചനയൊക്കെ നടന്നിട്ടുണ്ട്. വാസ്തവത്തിൽ ഈ ഇത്തരം ഒരു കൊലപാതകം നടന്ന പശ്ചാത്തലം കണ്ണൂരിലെയും ആ പ്രദേശത്തെയും ജനങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോ അക്കാര്യത്തിൽ ഉണ്ടായിട്ടുള്ള ദൗർഭാഗ്യകരമായ പ്രാദേശികമായ, ഞാൻ പറഞ്ഞു തീർത്തോട്ടെ, പ്രാദേശികമായ ഒരു വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായിട്ടുള്ള ഈ കൊലപാതകത്തെ മുൻനിർത്തി സി പി ഐ എമ്മിന്റെ ഉന്നതതല ഗൂഢാലോചന എന്നൊക്കെ വരുത്തുന്നത്, വാസ്തവത്തിൽ ഞാൻ ഇത്തരം ഒരു മരണത്തിന്റെ പശ്ചാത്തലത്തിൽ മറ്റു വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, പക്ഷേ ഇക്കാര്യത്തിൽ കോൺഗ്രസ് എടുക്കേണ്ട അല്ലെങ്കിൽ യു ഡി എഫ് എടുക്കേണ്ട സമീപനം ഇതാണോ എന്നുള്ള ഒരു സംശയമാണ് ഞാൻ ഇക്കാര്യത്തിൽ രേഖപ്പെടുത്തുന്നത്. കൊല ചെയ്തത് സി പി എമ്മുകാരാണ്, സംശയമേ ഇല്ല. സി പി എമ്മുകാരാണ് കൊല ചെയ്തത്. കൊല്ലപ്പെട്ടത് മുസ്ലിം ലീഗ് അനുഭാവിയായിട്ട് ചെറുപ്പക്കാരനാണ്, അക്കാര്യത്തിലും യാതൊരു സംശയവുമില്ല. കുറ്റവാളികൾ സി പി എമ്മുകാരാണ്, ആവർത്തിച്ച് പറയാവുന്ന കാര്യമാണ്. പക്ഷേ അങ്ങനെയൊരു സംഭവത്തിലേക്ക് നയിച്ച രാഷ്ട്രീയ സംഘർഷാവസ്ഥ അവിടെ ഉണ്ടായി.